ഈ വാക്കുകൾ നിങ്ങളെക്കുറിച്ച് കാര്യങ്ങൾ ചിന്തിപ്പിക്കും, ഉറപ്പ്. ഈ ദിവസങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ വാക്കുകൾ സുനിത വില്യംസിൻ്റെയാണ്. അവർ അന്തരീക്ഷ നിലയത്തിൽ നിന്ന് ലോകത്തെ വീക്ഷിക്കുമ്പോൾ അവരുടെ കണ്ണിൽ ഭൂമിക്ക് ജാതിയില്ല, മതമില്ല, നിറമില്ല, രാജ്യങ്ങൾക്ക് അതിരുകളില്ല, പണക്കാരെന്നോ പാവങ്ങളെന്നോ ഇല്ല, ആണ് പെണ്ണ് എന്നിങ്ങനെ വ്യത്യാസങ്ങളില്ല. ഭൂമി അനേകം ഗ്രഹങ്ങളിലെ ഒരു ഒറ്റ ഗോളം മാത്രം. ഇവിടെ മനുഷ്യൻ നിരന്തരം വഴക്കിടുന്ന കാരണങ്ങളും ഇതാണ്: ജാതി, മതം, വർഗം, വർണ്ണം. എൻ്റെ ദൈവം ശരി, നിന്റെ ദൈവം തെറ്റ്. ശരിക്കും ഒന്ന് ആലോചിച്ചാൽ ദൂരെ എങ്ങോ അതിർച്ച ഗ്രഹത്തിൽ നമ്മളെ നിരീക്ഷിക്കുമെന്ന് പറയപ്പെടുന്ന ദൈവത്തിൻ്റെ പേരിലും മതത്തിൻ്റെ പേരിലും നാം എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? അദ്ദേഹം ഇതുവല്ലതും അറിയുന്നുണ്ടാവുമോ? മറ്റുള്ളവരെ വെറുക്കുന്നു, കൊല്ലാൻ ആഹ്വാനം ചെയ്യുന്നു, കൊല്ലുന്നു, രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കുന്നു. ഒന്നാലോചിച്ചാൽ ചിരിച്ചും സന്തോഷിച്ചും സഹായിച്ചും ജീവിക്കേണ്ട ജീവിതം കുറേ കാര്യങ്ങളെ കുത്തി നിറച്ച് ഭയവും വെറുപ്പും അഹങ്കാരവും എല്ലാം ഉള്ളതാക്കി മാറ്റുന്നത് ദൈവങ്ങളൊന്നുമല്ല, മറിച്ച് മനുഷ്യൻ തന്നെയാണ്. അതാണ് കവി ഇങ്ങനെ പാടിയത്: മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.